Dear students, I am Shiny Jain, Computer Science teacher, Government Model Boys at Secondary School, Tekkad. നമ്മൾ ഫസ്റ്റ് ഇയർ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിലെ 3 ചാപ്റ്റേഴ്സ് പഠിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മൂന്നാമത്തെ ചാപ്റ്റർ, അതായത് പ്രിൻസിപ്പിൾസ് ഓഫ് പ്രോഗ്രാമിംഗ് ആൻഡ് പ്രോബ്ലം സോൾവിംഗ് എന്നതായിരുന്നു. അപ്പോൾ അതിൽ പ്രോഗ്രാമിങ്ങിൻ്റെ തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിൻ്റെ സ്റ്റേജസ്, ഡിഫറെൻറ്റ് സ്റ്റേജസ് ഒക്കെ നമ്മൾ പഠിച്ചു. ആദ്യം പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യണം, അൽഗോരിതം ആൻഡ് ഫ്ലോ ചാർട്ട് തയ്യാറാക്കണം, പ്രോഗ്രാം കോഡിങ് ചെയ്യണം, ട്രാൻസ്ലേറ്റ് ചെയ്യണം, ഡീബഗിങ് ചെയ്യണം, എക്സിക്യൂട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ അതിൻ്റെ സ്റ്റേജസ് ഒക്കെ, ഡിഫറെൻറ്റ് സ്റ്റേജസ് ഇൻ പ്രോഗ്രാമിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് നാലാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് വിത്ത് C++ ആണ്. അതായത് C++ലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. C++ ആണ് നമുക്ക് +2ൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. കമ്പ്യൂട്ടർ സയൻസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ് C++. അപ്പോൾ പ്രോഗ്രാമിങ്ങിൻ്റെ കൺസെപ്റ്റ് പഠിക്കുന്നത് C++ലൂടെയാണ്. നമ്മൾ C++ എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇനി അടുത്ത് വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ നാലാമത്തെ ചാപ്റ്ററിൽ വരുന്നത് ഈ പ്രോഗ്രാമിങ്ങിൻ്റെ, അതായത് C++ പ്രോഗ്രാമിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ എങ്കിലും നമുക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കുന്നത് ആദ്യം ഒന്ന് രണ്ട് സിമ്പിളായിട്ടുള്ള C++ പ്രോഗ്രാംസ് ഇന്ന് നോക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോഗ്രാമിൻ്റെ ഘടകങ്ങൾ എന്താണ്, എന്തൊക്കെ കമ്പോണൻസ് ആണുള്ളത്, ഒരു പ്രോഗ്രാം കൺസ്ട്രക്ട് ചെയ്യുന്നെങ്കിൽ അതിലെന്തൊക്കെ വരുന്നു, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് C++ലെ 2-3 സിമ്പിളായിട്ടുള്ള പ്രോഗ്രാംസ്, അതെങ്ങനെയാണ് എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചു സം ആൻഡ് ആവറേജ് ഓഫ് 2 നമ്പേഴ്സിൻ്റെ അൽഗോരിതം എഴുതാനായിട്ട് പഠിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിന് ഒരു C++ പ്രോഗ്രാം എങ്ങനെ എഴുതാം, സം ഓഫ് 2 നമ്പേഴ്സ്, 2 നമ്പറിൻ്റെ സം, തുക കണ്ടുപിടിക്കാനായിട്ടുള്ളൊരു പ്രോഗ്രാം എങ്ങനെ എഴുതാം എന്നാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആ അൽഗോരിതം ഒന്ന് ഓർത്ത് നോക്കാം. അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും 2 നമ്പറിൻ്റെ ആകെത്തുക കണ്ടുപിടിക്കണം, അപ്പോൾ അതിൻ്റെ അൽഗോരിതം എങ്ങനെ എഴുതണം. അൽഗോരിതം ഒക്കെ പഠിച്ചത് ഓർമ്മയുണ്ടോ? അൽഗോരിതം എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എഴുതും. അൽഗോരിതത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കണം, സ്റ്റാർട്ടാണ് നമ്മൾ പഠിച്ചു. അടുത്ത രണ്ടാമത് നമുക്ക് ഈ 2 നമ്പറിൻ്റെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിന് ഇൻപുട്ടായിട്ട് വേണ്ടത് എന്താണ്, 2 നമ്പേഴ്സാണ്. 2 നമ്പർ ഉണ്ടെങ്കിലല്ലേ നമുക്ക് അതിൻ്റെ തുക കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻപുട്ട് 1 നമ്പർ ടു എ, സെക്കൻഡ് നമ്പർ ടു ബി. അതിന് ഏതെങ്കിലും 2 വേരിയബിൾസിൽ, 2 പേരിൽ നമ്മൾ സ്റ്റോർ ചെയ്യും. ആദ്യത്തെ നമ്പർ എക്ക് കൊടുക്കണം, രണ്ടാമത്തെ നമ്പർ ബിക്ക് കൊടുക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും, 2 നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സം എങ്ങനെ കണ്ടുപിടിക്കും, ആ സമ്മിൻ്റെ ഇക്വേഷൻ എഴുതുക. ലെറ്റ് സം ഈസ് ഈക്വൽ ടു a + b, രണ്ടും കൂടെ കൂട്ടണം, a + b കൊടുക്കണം. അപ്പോൾ അതാണ് സം എന്ന് പറയുന്നത്. അപ്പോൾ സം കിട്ടിക്കഴിഞ്ഞു. സം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അത് ഡിസ്പ്ലേ ചെയ്യണം, അത് പ്രിന്റ് ചെയ്യണം. പ്രിന്റ് സം അല്ലെങ്കിൽ ഷോ സം, നമുക്ക് ഡിസ്പ്ലേ സം, എന്തെങ്കിലും അതിനെ നമുക്ക് എഴുതി കാണിക്കണം. ആൻസർ കിട്ടി, സം എഴുതി കാണിക്കണം. അത് കഴിയുമ്പോഴേക്കും തീർന്നു, ഇത്രയേ ഉള്ളൂ. അതിങ്ങനെയാണ് നമ്മൾ 2 നമ്പറിൻ്റെ തുക കണ്ടുപിടിക്കുന്നതിനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ അൽഗോരിതം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ അൽഗോരിതത്തെ നമ്മൾ എങ്ങനെ C++ ലാംഗ്വേജിലേക്ക് മാറ്റും. C++ എന്ന് പറയുന്നത് ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. പ്രോഗ്രാമിങ്ങിൻ്റെ ഒരു ഹൈ ലെവൽ ലാംഗ്വേജ്. കമ്പ്യൂട്ടറിന് മനസ്സിലാകുന്ന ചില ഭാഷകളുണ്ട്. ആക്ച്വലി കമ്പ്യൂട്ടറിൻ്റെ ബേസിക് ആയിട്ടുള്ള ലാംഗ്വേജ് എന്ന് പറയുന്നത് ബൈനറി ലാംഗ്വേജ് ആണ്. 1s and 0s വരുന്ന ലാംഗ്വേജ്, അതിനെ മെഷീൻ ലാംഗ്വേജ് അല്ലെങ്കിൽ ലോ ലെവൽ ലാംഗ്വേജ് എന്ന് പറയും. അപ്പോൾ ആ ലോ ലെവൽ ലാംഗ്വേജിലെ പ്രോഗ്രാമാണ് കമ്പ്യൂട്ടറിൻ്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് CPU എക്സിക്യൂട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ഈ ലോ ലെവൽ ലാംഗ്വേജിലെ പ്രോഗ്രാം എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാം 1000 എന്ന് പറഞ്ഞു പോകും. അപ്പം ഈ നമ്പേഴ്സ് നമുക്ക് ഓർമ്മിച്ച് വയ്ക്കാൻ, മെമ്മറൈസ് ചെയ്യാൻ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹൈ ലെവൽ ലാംഗ്വേജസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് കമ്പ്യൂട്ടറിൽ പ്രോഗ്രാം എഴുതാൻ വേണ്ടിയിട്ട്, കമ്പ്യൂട്ടറിന് നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഹൈ ലെവൽ ലാംഗ്വേജസ് ആണ് C++, ഫോർട്രാൻ, ബേസിക്, പാസ്കൽ, ജാവ, അങ്ങനെ ഒത്തിരി ലാംഗ്വേജസ് ഉണ്ട്. അപ്പോൾ ഈ ഓരോ ലാംഗ്വേജിനും, ഇങ്ങനെ ഒരുപാട് ഹൈ ലെവൽ ലാംഗ്വേജ് ഉണ്ട്, ഓരോ ലാംഗ്വേജിനും അതിൻ്റേതായ റൂൾസ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായ ഗ്രാമർ ഉണ്ട്. നമ്മൾ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളമൊക്കെ പഠിക്കുമ്പോൾ ഓരോ ലാംഗ്വേജിനും അതിൻ്റേതായ ഗ്രാമേഴ്സ് ഉണ്ട്. മലയാളത്തിലെ ഗ്രാമറും ഇംഗ്ലീഷിലെ ഗ്രാമറും ഹിന്ദിയിലെ ഗ്രാമറും ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോ ലാംഗ്വേജിനും അതിൻ്റേതായ ഗ്രാമർ ഉണ്ട്. അതുപോലെ
കമ്പ്യൂട്ടറിലെ ഓരോ ലാംഗ്വേജസിനും അതിൻ്റെതായ ഗ്രാമർ അല്ലെങ്കിൽ സിൻടാക്സ് ഉണ്ട്. നമ്മൾ സിൻടാക്സ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുന്നത്. ഏത് രീതിയിലാണ് എഴുതേണ്ടത്, പ്രോഗ്രാമിന്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കണം, ആദ്യം എന്തെഴുതണം, അടുത്ത് എന്തെഴുതണം, ഓരോ ഇൻസ്ട്രക്ഷൻസും കൊടുക്കുന്നത് ഏത് രീതിയിലായിരിക്കണം, അങ്ങനെ ചില സിൻടാക്സ് ഉണ്ട്, ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളാണ് സിൻടാക്സ്. ഗ്രാമറിന് പറയുന്ന വേറൊരു നമ്മുടെ ഹ്യൂമൻ ലാംഗ്വേജസിൽ നമ്മൾ ഗ്രാമർ എന്ന് പറയുന്ന പോലെ കമ്പ്യൂട്ടർ ലാംഗ്വേജസിൽ നമ്മൾ പറയുന്നത് അതിൻ്റെ സിൻടാക്സ് ആണ്. അപ്പോൾ അതിൻ്റെ റൂൾസ്, ചില നിയമങ്ങൾ ഏത് രീതിയിൽ എഴുതണം. അപ്പോൾ C++ എന്ന് പറയുന്നതും അപ്പോൾ ഒരു ലാംഗ്വേജ് ആണ്. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഒരു ഭാഷയാണ്. അപ്പോൾ അതിൻ്റെതായ റൂൾസ് അല്ലെങ്കിൽ അതിൻ്റെതായ സിൻടാക്സ് ഉണ്ട്. അപ്പോൾ C++ൽ നമ്മൾ ആദ്യം എഴുതുന്നത് #include IOStream, ഒന്നാമത്തെ വരി ഇതാണ്. മിക്കവാറും എല്ലാ പ്രോഗ്രാമിലും നമുക്കിത് വേണ്ടി വരും. എല്ലാ പ്രോഗ്രാമിലും ഇത് കൂടിയേ തീരൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മൾ എഴുതുന്ന നമുക്ക് +2 ലെവലിൽ പഠിക്കാനുള്ള എല്ലാ പ്രോഗ്രാമിലും ആദ്യത്തെ ലൈൻ ഇതായിരിക്കും. അപ്പം ഇനി അഡ്വാൻസ് ലെവലിലൊക്കെ നിങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ വേറെയൊക്കെ നമ്മൾ പഠിച്ചെന്നിരിക്കും. അപ്പോൾ അറ്റ് പ്രസൻറ്റ് നമ്മൾ +2 ലെവൽ നോക്കുകയാണെങ്കിൽ എല്ലാ C++ പ്രോഗ്രാമിൻ്റെയും ഫസ്റ്റ് ലൈൻ എന്തായിരിക്കണം? #include IOStream. IOStream എന്ന് പറയുന്നത് ഒരു ഹെഡർ ഫയലാണ്. നമുക്ക് ഇതിനകത്തേക്ക് ഇവിടെ നമ്മൾ ഈ അൽഗോരിതത്തിൽ ഇൻപുട്ട് ചെയ്യണം, ഔട്ട്പുട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഇൻപുട്ട് പ്രിന്റ് ഒക്കെ കൊടുക്കണം. അതിന് CIN COUT എന്നൊക്കെ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഇൻപുട്ടും ഔട്ട്പുട്ടും ഒക്കെ ചെയ്യാൻ വേണ്ടി വരുന്നു എങ്കിൽ നമുക്ക് ഈ IOStream എന്ന് പറയുന്ന ഹെഡർ ഫയലിനകത്താണ് എങ്ങനെയാണ് കീബോർഡിൽ കൊടുക്കുന്ന വാല്യൂ കമ്പ്യൂട്ടറിലേക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്നൊരു വാല്യൂ മോണിറ്ററിലേക്ക് എങ്ങനെയാണ് ഡിസ്പ്ലേ ചെയ്യുന്നത്, അതൊക്കെ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ചില ഒബ്ജക്ട്സ് ഉണ്ട്, CIN COUT ഒക്കെ. അതൊക്കെ ഇരിക്കുന്ന ഈ IOStream എന്ന് പറയുന്ന ഒരു ഹെഡർ ഫയലിനകത്താണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ലൈൻ C++ പ്രോഗ്രാം എഴുതുമ്പോൾ ആദ്യത്തെ വരിയാണ് #include IOStream. അടുത്ത രണ്ടാമത്തെ വരിയാണ് യൂസിങ് നെയിം സ്പേസ് STD. അപ്പോൾ നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന നെയിംസ്, വേരിയബിൾസിനും ഫങ്ഷൻസിനൊക്കെ കൊടുക്കുന്ന നെയിംസ് ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് നെയിം സ്പേസിനകത്താണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ ഏരിയ സ്കോപ്പാണ് അതിനകത്തുള്ളത്. അപ്പോൾ അതൊക്കെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് യൂസിങ് നെയിം സ്പേസ് STD. അപ്പോൾ എല്ലാ സിമ്പിളായിട്ടുള്ള C++ പ്രോഗ്രാമിലും രണ്ടാമത്തെ വരി ഇതാണ്. അതും ഫിക്സ്ഡ് ആണ്. അപ്പോൾ ആദ്യത്തെ വരി എന്ത് എഴുതണം? #include IOStream. രണ്ടാമത്തെ വരി എന്ത് എഴുതണം? യൂസിങ് നെയിം സ്പേസ് STD. ഇതൊക്കെ C++ന്റെ സിൻടാക്സ് ആണ്, നിയമങ്ങളാണ്. അപ്പോൾ C++ൽ പ്രോഗ്രാം എഴുതുമ്പോൾ ആദ്യത്തെ വരി #include IOStream കൊടുക്കുക, രണ്ടാമത്തെ വരി യൂസിങ് നെയിം സ്പേസ് STD കൊടുക്കുക, സ്റ്റാൻഡേർഡ്. അടുത്ത് മൂന്നാമത് നമ്മൾ കൊടുക്കേണ്ടത് ഒരു മെയിൻ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യുക. അപ്പോൾ C++ പ്രോഗ്രാം മുഴുവൻ എഴുതുന്നത് മെയിൻ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനകത്താണ്. ആ ഫംഗ്ഷൻ എന്ത് റിട്ടേൺ ചെയ്യും എന്നുള്ളതിനാണ് ഒരു ഇൻറ്റ് എന്ന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇപ്പോൾ കൺഫ്യൂസ് ചെയ്യേണ്ട. ഇപ്പോൾ മൂന്നാമത്തെ വരി ഇൻറ്റ് മെയിൻ ആണെന്നങ്ങ് പഠിച്ചു വയ്ക്കുക. ഇപ്പോൾ C++ പ്രോഗ്രാമിൽ ഇത്രയും വരികൾ കോമൺ ആണ്. എല്ലാ C++ പ്രോഗ്രാമിലും ആദ്യത്തെ 3 വരികളാണ് #include IOStream, യൂസിങ് നെയിം സ്പേസ് STD, ഇൻറ്റ് മെയിൻ. അത് കഴിഞ്ഞ് ഈ ബ്രാക്കറ്റ് കൊടുക്കുക. അടുത്ത വരിയിൽ കേളിംഗ് ബ്രാക്കറ്റ് എന്നാണ് പറയുന്നത്. കേളിംഗ് ബ്രാക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഓപ്പണിംഗ് കേളിംഗ് ബ്രാക്കറ്റ് ആണ്. ഇനി തീരുമ്പോൾ ഇതിൻ്റെ ക്ലോസിംഗ് കേളിംഗ് ബ്രാക്കറ്റ് കൊടുക്കും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഓപ്പണിംഗ് കേളിംഗ് ബ്രാക്കറ്റ് കൊടുക്കണം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പ്രോഗ്രാമിൽ നമുക്ക് വേണ്ട വേരിയബിൾസ്, അതായത് നമുക്ക് 2 നമ്പറിൻ്റെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആ 2 നമ്പറും സ്റ്റോർ ചെയ്യാൻ വേണ്ടി 2 വേരിയബിൾസ്, A എന്നൊരു പേര് കൊടുക്കണം, B എന്നൊരു പേര് കൊടുക്കണം. ഇനി ഇത് രണ്ടും കൂടെ കൂട്ടി നമുക്ക് സം എന്ന് പറയുന്ന ഒരു വേരിയബിൾ വേണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അൽഗോരിതത്തിൽ ഉപയോഗിച്ച പോലെ ഇവിടെ 1 നമ്പർ ടു A, സെക്കൻഡ് നമ്പർ ടു B, അതിൻ്റെ തുക കണ്ടുപിടിക്കാനായിട്ട് സം. അപ്പോൾ ഇങ്ങനെ 3 കാര്യങ്ങൾ, 3 സ്റ്റോറേജ് ലൊക്കേഷൻസ്, കമ്പ്യൂട്ടറിനകത്ത് 3 കാര്യങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യണം. എയുടെ വാല്യൂ, ബിയുടെ വാല്യൂ, സമ്മിൻ്റെ വാല്യൂ. അപ്പോൾ അത് 3 നമ്മൾ ഡിക്ലെയർ ചെയ്യുക. അപ്പോൾ ഇൻറ്റ് എന്ന് പറഞ്ഞാൽ കാണിക്കുന്നത് ഇൻറ്റിജർ എന്ന് പറഞ്ഞാൽ പൂർണ്ണസംഖ്യ, ദശാംശമില്ലാത്ത സംഖ്യ, ഹോൾ നമ്പർ. അതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻറ്റ് എന്ന് കൊടുക്കുന്നത്. ഇതിനെ ഒരു ഡേറ്റ ടൈപ്പ് എന്ന് പറയും. അപ്പോൾ ആ ഇൻറ്റ് എന്ന് പറയുന്ന ഡേറ്റ ടൈപ്പ്, അതായത് ഈ ഡേറ്റകളുടെ ടൈപ്പ് എയും ബിയും സമ്മും ആണ് നമുക്ക് ഈ പ്രോഗ്രാമിൽ യൂസ് ചെയ്യപ്പെടുന്ന ഡേറ്റാസ്. അപ്പോൾ 3 ഡേറ്റയാണ് ഇതിനകത്ത് വരുന്നത്, എയും ബിയും സമ്മും. അപ്പോൾ ആ 3 ഡേറ്റയും പൂർണ്ണസംഖ്യകളാണ്, ദശാംശം വരുന്നില്ല. അതുകൊണ്ടാണ് ഇൻറ്റ് എന്ന് കൊടുത്തത്. ഇൻറ്റിജറിൻ്റെ ഷോർട്ട് ഫോം ആണ് ഇൻറ്റ്. അപ്പോൾ ഇൻറ്റ് എന്ന ഡേറ്റ ടൈപ്പിൽ നമ്മൾ എയും ബിയും സമ്മും കൊടുക്കുന്നു. ഈ ഓരോ വരിയും തീരുമ്പോൾ സെമിക്കോളൻ കൊടുക്കണം. ഓക്കെ, ഇവിടെയും ഒരു സെമിക്കോളൻ കൊടുത്തു.
അപ്പോൾ ഈ സെമിക്കോളൻ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഇംഗ്ലീഷിലോ മലയാളത്തിലൊക്കെ ഓരോ സെൻറ്റൻസും തീരുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് കൊടുക്കൂലേ, അതുപോലെ C++ൽ ഓരോ വരിയും തീരുമ്പോൾ കൊടുക്കുന്നത് സെമിക്കോളൻ ആണ്. ഓക്കെ, കുത്തും കോമയും. അപ്പോൾ ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഡീലിമിറ്റർ എന്ന് പറയും. ഒരു വരി തീർന്നാൽ അതിനെ കാണിക്കാനായിട്ട് കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഡീലിമിറ്റർ ആണ് സെമിക്കോളൻ. അപ്പോൾ A, B സം കഴിഞ്ഞ് സെമിക്കോളൻ കൊടുക്കുന്നു. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് വേണ്ടത് 2 നമ്പറാണ് വേണ്ടത്. അപ്പോൾ ആ 2 നമ്പർ തരൂ എന്നൊരു മെസ്സേജ് ചോദിക്കണം. അതിന് വേണ്ടിയിട്ടാണ് സി ഔട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. സി ഔട്ട് എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് സ്റ്റേറ്റ്മെൻ്റ് ആണ്. മോണിറ്ററിൽ എന്തെങ്കിലും എഴുതി കാണിക്കണമെങ്കിൽ, നമുക്ക് പ്രോഗ്രാം ചെയ്യുമ്പോൾ വാല്യൂസ് കൊടുക്കണമെങ്കിൽ ആദ്യം മോണിറ്ററിലാണ് നമ്മൾ കീബോർഡ് വഴി ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ മോണിറ്ററിൽ ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ ആ മോണിറ്ററിൽ എൻ്റർ 2 നമ്പേഴ്സ് എന്നൊരു മെസ്സേജ് വരണം. 2 നമ്പറിനെ എൻ്റർ ചെയ്യൂ. അങ്ങനെ പറയുമ്പോൾ നമുക്ക് 2 നമ്പർ എൻ്റർ ചെയ്യാം. അപ്പോൾ ആ മെസ്സേജ് കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ് സി ഔട്ട്. ഇതിനെ ഔട്ട്പുട്ട് സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയും. സി ഔട്ട് എൻ്റർ 2 നമ്പേഴ്സ്. അപ്പോൾ മോണിറ്ററിൽ എൻ്റർ 2 നമ്പേഴ്സ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ കീബോർഡിൽ നിന്ന് 2 നമ്പർ 5ഉം 10ഉം ആണ് നമുക്ക് കൂട്ടേണ്ടെങ്കിൽ ആദ്യം 5 എൻ്റർ ചെയ്യും, എന്നിട്ട് 10 എൻ്റർ ചെയ്യും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന നമ്പേഴ്സ് ആദ്യം നമ്മൾ എൻ്റർ ചെയ്യുന്നത് എയിൽ സ്റ്റോർ ചെയ്യണം, രണ്ടാമത് എൻ്റർ ചെയ്യുന്നത് ബിയിൽ സ്റ്റോർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ് സി ഇൻ. കൺസോൾ ഇൻപുട്ട്, ഇത് കൺസോൾ ഔട്ട്പുട്ട്. കൺസോൾ എന്ന് പറയുന്ന മോണിറ്ററും കീബോർഡിനെയൊക്കെ കൺസോൾ എന്ന് പറയും. അപ്പോൾ ആ കൺസോൾ ഔട്ട്പുട്ടിനും കൺസോൾ ഇൻപുട്ടിനും വേണ്ടിയിട്ടുള്ളതാണ് സി ഔട്ടും സി ഇനും. ഇത് 2 ഒബ്ജക്ട്സ് ആണ്. ഈ സി ഔട്ടും സി ഇനും ഒക്കെ ഡിഫൈൻ ചെയ്തിരിക്കുന്ന IO സ്ട്രീം എന്ന് പറയുന്ന ഹെഡർ ഫയലിനകത്താണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ഹാഷിംഗ് കോഡ് IO സ്ട്രീം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സി ഇൻ A B എന്ന് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓപ്പറേറ്ററും കൂടെ കൊടുത്തിട്ടുണ്ട്, ഗ്രേറ്റർ ദാൻ സിമ്പിൾ. ഇവിടെ ആണെങ്കിൽ ലെസ് ദാൻ. അപ്പോൾ അതും സി ഔട്ടിനോട് കൂടെ കൊടുക്കുന്നതാണ്. ഇത് ഗെറ്റ് ഫ്രം, ഇത് പുട്ട് ഓപ്പറേറ്ററും ഇത് ഗെറ്റ് ഫ്രം ഓപ്പറേറ്റർ എന്നൊക്കെ പറയും. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കണം. അപ്പോൾ അങ്ങനെ ഒരു സീൻ കഴിഞ്ഞിട്ട് ആദ്യത്തെ വാല്യൂ കൊടുക്കാനായിട്ട് അവിടെ ഒരു ഓപ്പറേറ്റർ ഗ്രേറ്റർ ദാൻ കൊടുക്കുക, ആദ്യത്തെ വേരിയബിളിൻ്റെ പേര് കൊടുക്കുക, വീണ്ടും 2 ഗ്രേറ്റർ ദാൻ കൊടുക്കുക, രണ്ടാമത്തെ വേരിയബിളിൻ്റെ പേര് കൊടുക്കുക. ഇവിടെ എയും ഇവിടെ ബിയും, അത് രണ്ടും നമ്മളിവിടെ കൊടുത്തു. അപ്പോൾ ഈ രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇവിടെ നടന്നത്. ഇൻപുട്ട് 1 നമ്പർ ടു എ ആൻഡ് സെക്കൻഡ് നമ്പർ ടു ബി. ഓക്കെ, അപ്പോൾ ഈ സ്റ്റെപ്പ് വരെ ആയി. ഇതുവരെ നമ്മൾ സ്റ്റാർട്ടിങ് ആയിരുന്നു, ആദ്യത്തെ ഇനിഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പിലെത്തി. രണ്ടാമത്തെ സ്റ്റെപ്പിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് മൂന്നാമത്തെ സ്റ്റെപ്പിലോട്ട് പോകണം, സം കണ്ടുപിടിക്കണം. അപ്പോൾ സം കണ്ടുപിടിക്കാനുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഇക്വേഷൻ അതുപോലെ കൊടുക്കാം. സം ഈസ് ഈക്വൽ ടു എ പ്ലസ് ബി. ഇവിടെ നമ്മൾ സം ആദ്യം ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, ഇൻറ്റിജർ പൂർണ്ണസംഖ്യയാണെന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സം ഈസ് ഈക്വൽ ടു എ പ്ലസ് ബി എന്ന് കൊടുക്കുക. അപ്പോൾ ആൻസർ നമുക്ക് കിട്ടും, സമ്മിൽ കിട്ടും. അപ്പോൾ എയുടെ വാല്യൂ 10ഉം ബിയുടെ വാല്യൂ 5ഉം ആണെങ്കിൽ 15 എന്ന് കിട്ടും. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, ആ ആൻസർ നമുക്ക് ഡിസ്പ്ലേ ചെയ്യണം. അപ്പോൾ മോണിറ്ററിൽ എന്തെങ്കിലും ഡിസ്പ്ലേ ചെയ്യാൻ സി ഔട്ട് സ്റ്റേറ്റ്മെൻറ്റ് യൂസ് ചെയ്യും. സി ഔട്ട് ഇവിടെ ഡബിൾ കോട്ട്സിനകത്ത് നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അത് അതുപോലെ മോണിറ്ററിൽ എഴുതി കാണിക്കും. ഇവിടെ എൻ്റെ 2 നമ്പേഴ്സ് എന്ന് എഴുതി കൊടുത്താൽ അത് അതുപോലെ വരും. അതുപോലെ ഇവിടെ നമ്മൾ സം ഈക്വൽ ടു എന്ന് കൊടുത്താൽ അതുപോലെ വരും. ഇനി നമ്മൾ ഡബിൾ കോട്ട്സ് ഇല്ലാതെ വെറുതെ ആണ് കൊടുക്കുന്നതെങ്കിൽ ഇതിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന വാല്യൂ ആണ് വരുന്നത്, ഇതിൻ്റെ വില. അപ്പോൾ സമ്മിനകത്ത് 10ഉം 5ഉം കൂടെ കൂട്ടി 15 കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയിൽ ഉള്ളത്. സമ്മിൻ്റെ വാല്യൂ 15. അപ്പോൾ ഇവിടെ ലെസ് ദാൻ ഇട്ടിട്ട് നമ്മൾ വെറുതെ സം എന്ന് കൊടുക്കുകയാണെങ്കിൽ സമ്മിൻ്റെ വാല്യൂ ഡിസ്പ്ലേ. അപ്പോൾ ആൻസർ എങ്ങനെ വരും, സം ഈക്വൽ ടു 15 എന്ന് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്രോഗ്രാം തീരും. പ്രോഗ്രാം തീരുമ്പോൾ നമുക്ക് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. ഇവിടെ വേണമെങ്കിൽ റിട്ടേൺ 0, ഈ പ്രോഗ്രാമിൽ നിന്നും ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് വാല്യൂ ഒന്നും റിട്ടേൺ ചെയ്യാനില്ല എന്ന് കാണിക്കാൻ വേണ്ടി റിട്ടേൺ 0 കൂടെ വേണമെങ്കിൽ കൊടുക്കാം. ഓപ്ഷണലാണ്, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ സി ഔട്ട് സം ഈസ് ഈക്വൽ ടു സം. ഇത്രയും വരെ ആകുമ്പോൾ പ്രോഗ്രാം തീർന്നു. ഓക്കെ, അപ്പോൾ സ്റ്റോപ്പ്. തീർന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കേളിംഗ് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തത്. ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്ത കേളിംഗ് ബ്രാക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള ഒരു C++ പ്രോഗ്രാം, 2 നമ്പറുകൾ കൂട്ടാനുള്ള ഒരു പ്രോഗ്രാം. ഓക്കെ, പെട്ടെന്ന് ഒരിക്കൽ കൂടെ നോക്കാം. ആദ്യത്തെ 3 വരികൾ ഹാഷിംഗ് കോഡ് IO സ്ട്രീം യൂസിങ് നെയിംസ്പേസ് std int main. അടുത്ത കേളിംഗ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. പിന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഇവിടെ നിന്നെല്ലാം ഞാൻ കുറച്ച് സ്പേസ് ഇങ്ങോട്ട് നീക്കി എഴുതി. C++ പ്രോഗ്രാം എഴുതുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ മാർജിനിൽ നിന്ന് കുറച്ച് നീക്കി എഴുതും, ക്ലിയർ ആയിട്ട് മനസ്സിലാൻ വേണ്ടി. ഇൻറ്റ് മെയിൻ ബ്രാക്കറ്റ് തുടങ്ങി ഇത്രയും കാര്യങ്ങൾ മെയിനകത്ത് വരുന്നതാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ മാർജിനിൽ നിന്ന് കുറച്ച് നീക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇൻഡൻറ്റേഷൻ എന്ന് പറയും. അപ്പം പ്രോഗ്രാം എഴുതുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് C++ പ്രോഗ്രാം എഴുതുമ്പോൾ ഇൻഡൻറ്റേഷൻ കീപ്പ് ചെയ്തിട്ടാണ് എഴുതുന്നത്. മാർജിനിൽ നിന്ന് ചില കാര്യങ്ങൾ കുറച്ച് നീക്കി എഴുതും. പ്രോഗ്രാം റീഡബിലിറ്റി, പ്രോഗ്രാം വായിക്കുമ്പോൾ നല്ല രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഈ സ്പേസ് ഇട്ടില്ല എന്നുണ്ടെങ്കിലും പ്രോഗ്രാം വർക്ക് ചെയ്യും. ഓക്കെ,
അപ്പോൾ ഇതാണ് ഒരു C++ പ്രോഗ്രാം. ഇനി ഇത് എക്സിക്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജീനി എന്ന് പറയുന്ന ഒരു C++ൻ്റെ എഡിറ്ററിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് അതിനെ കമ്പൈൽ ചെയ്ത് ബിൽഡ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യണം, റൺ ചെയ്യണം. അപ്പോൾ റൺ ചെയ്യുമ്പോൾ എക്സിക്യൂട്ട് ചെയ്യുമ്പോഴേക്കും മോണിറ്ററിൽ എൻ്റർ 2 numbers എന്ന് എഴുതി കാണിക്കും. അവിടെ നമുക്ക് 2 നമ്പർ 10, 5 കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആൻസർ 10ഉം 5ഉം കൂടെ കൂട്ടി കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയിൽ 15 കിട്ടും. സം ഈസ് ഈക്വൽ ടു 15 എന്ന് എഴുതി കാണിക്കും. അത് വേറൊരു സ്ക്രീൻ, ഒരു ഔട്ട്പുട്ട് സ്ക്രീനായിട്ട് വരും. ഒരു ഔട്ട്പുട്ട് സ്ക്രീനിൽ എൻ്റർ 2 numbers എന്ന് വരും. 10, 5 നമ്മൾ കൊടുക്കുന്നു. അതിൻ്റെ ആൻസർ സം ഈസ് ഈക്വൽ ടു 15 ഡിസ്പ്ലേ. ഇങ്ങനെയാണ് ഒരു സിമ്പിൾ C++ പ്രോഗ്രാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇത് എഴുതി പഠിക്കുക. ഇനി അടുത്ത് കുറച്ചുകൂടെ നമുക്ക് നേരത്തെ നമ്മൾ അൽഗോരിതം പഠിച്ചപ്പോൾ സം ആൻഡ് ആവറേജ് ഓഫ് 2 numbers ആണല്ലോ പഠിച്ചത്. അതിലാണെങ്കിൽ എന്തൊക്കെ വ്യത്യാസം വരും? അപ്പോൾ ആവറേജ് കൂടെ കണ്ടുപിടിക്കണം. സം മാത്രമല്ല ആവറേജ് കൂടെ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് അടുത്ത പ്രോഗ്രാമിലേക്ക് പോകാം. പ്രോഗ്രാം ടു ഫൈൻഡ് സം ആൻഡ് ആവറേജ് ഓഫ് 2 numbers. ഒരിക്കൽ കൂടെ അതിൻ്റെ അൽഗോരിതം ഒന്ന് ഓർത്ത് നോക്കാം. എങ്ങനെയാണ് അൽഗോരിതം? ഫസ്റ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട്, രണ്ടാമത്തെ സ്റ്റെപ്പ് ഇൻപുട്ട് 1 number to A, സെക്കൻഡ് നമ്പർ ടു B. ഇനി സമം കണ്ടുപിടിക്കണം, ആവറേജും കണ്ടുപിടിക്കണം. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് ലെറ്റ് സം ഈസ് ഈക്വൽ ടു A plus B. ഇനി ആവറേജ് കണ്ടുപിടിക്കാൻ എന്ത് കൊടുക്കും? ലെറ്റ് ആവറേജ് ഈസ് ഈക്വൽ ടു സം ബൈ 2. രണ്ടും കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ ഹാഫ് എടുക്കുമ്പോൾ ആവറേജ് കിട്ടും. ഇനി രണ്ടും ആൻസർ ഡിസ്പ്ലേ ചെയ്യണം. പ്രിന്റ് സം ആവറേജ്. പ്രോഗ്രാം തീരുമ്പോൾ സ്റ്റോപ്പ് കൊടുക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ അൽഗോരിതം. ഇനി ഇതിൻ്റെ പ്രോഗ്രാം എങ്ങനെ എഴുതാം? ഒന്ന് ഓർത്ത് നോക്കി പറഞ്ഞ ആദ്യത്തെ വരി എന്താണ്? C++ പ്രോഗ്രാമിലെ ഫസ്റ്റ് ലൈൻ ഹാഷ് ഇൻക്ലൂഡ് IO സ്ട്രീം. രണ്ടാമത്തെ വരി എന്താണ്? ഓർമ്മയുണ്ടോ? എന്താണ്? പറഞ്ഞു നോക്കിക്കേ. യൂസിങ് നെയിം സ്പേസ് STD. അപ്പോൾ രണ്ടാമത്തെ ലൈനാണ് യൂസിങ് നെയിം സ്പേസ് STD. മൂന്നാമത്തെ വരി എന്തായിരുന്നു? എന്താണ്? ഇൻറ്റ് മെയിൻ. ഓക്കെ, ആദ്യം ഇൻറ്റ് കൊടുക്കുക. ഫംഗ്ഷൻ്റെ പേര് മെയിൻ ഫംഗ്ഷനാണ്. ഇത് സിമ്പിൾ ബ്രാക്കറ്റ് ആണ്. മെയിൻ കഴിഞ്ഞ് 2 സിമ്പിൾ ബ്രാക്കറ്റ് കൊടുക്കുക. അടുത്ത വരിയിൽ കേളിംഗ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്തത് വേരിയബിൾ ഡിക്ലറേഷൻ ആയിരുന്നു. ഡേറ്റ ടൈപ്പ് ഇൻറ്റ് കൊടുത്തിട്ട് ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുക. എയും ബിയും സമ്മും. ഇനി ഒരു വേരിയബിളൂടെ വേണമല്ലോ. എന്താണ്? നമുക്ക് ഈ പ്രോഗ്രാമിൽ സം മാത്രം കണ്ടുപിടിച്ചാൽ പോരാ, ആവറേജും കൂടെ കണ്ടുപിടിക്കണം. പക്ഷേ ആവറേജ് എന്ന് പറയുന്ന 2 നമ്പറിനെ നമ്മൾ കൂട്ടിയിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പൂർണ്ണസംഖ്യ തന്നെ വരണമെന്നില്ല. ഫോർ എക്സാമ്പിൾ നമുക്ക് 10ഉം 5ഉം ആണ് നേരത്തെ നമ്മൾ കൊടുത്തത്. 15 ഭാഗം 2 എടുക്കുമ്പോൾ എത്ര കിട്ടും? 7.5, 7.5 കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് ഇൻറ്റിജർ അല്ല, പൂർണ്ണസംഖ്യയല്ല, അത് ദശാംശ സംഖ്യയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദശാംശ സംഖ്യയാണെന്ന് കാണിക്കുന്നതിന് കൊടുക്കുന്ന ഡേറ്റ ടൈപ്പാണ് ഫ്ലോട്ട്. അപ്പോൾ ആവറേജ് എന്ന് പറയുന്നത് ഇൻറ്റിൽ കൊടുക്കാൻ പറ്റില്ല, പകരം ഫ്ലോട്ടിൽ കൊടുക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വരിയായിട്ട് ഫ്ലോട്ട് ABG എന്ന് കൊടുക്കുക. ഓക്കെ, ആവറേജ് എന്ന് പറയുന്നത് ദശാംശം വരാം, അപ്പോൾ അതുകൊണ്ട് ഫ്ലോട്ട് എന്ന് കൊടുക്കുക. ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2 നമ്പേഴ്സ് വാങ്ങിക്കണം. അപ്പോൾ സി ഔട്ട് എൻ്റർ 2 numbers. 2 നമ്പർ തരൂ എന്നൊരു മെസ്സേജ് കൊടുക്കുക. അപ്പോൾ ആ 2 നമ്പറിനെ എയിലും ബിയിലുമായിട്ട് സ്റ്റോർ ചെയ്യണം. സിയും AB കൊടുക്കുക. അടുത്ത ലൈൻ എന്തായിരുന്നു? സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ കൊടുക്കുക. എന്താണ്? സം ഈസ് ഈക്വൽ ടു A plus B. അടുത്ത ആവറേജ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ കൊടുക്കുക. ആവറേജിൻ്റെ ഇക്വേഷൻ എന്താണ്? ആവറേജ് ഈസ് ഈക്വൽ ടു സം ബൈ 2. ഡിവൈഡഡ് ബൈ കീ സിമ്പിളാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ സ്കൂൾ ക്ലാസ്സിലൊക്കെ ഈ ഒരു വരയിട്ടിട്ട് മുകളിൽ 2 കുത്തൊക്കെ ഇടും. അങ്ങനെ ഒരു കീ ഒന്നും നമ്മുടെ കീബോർഡിലില്ല. അപ്പോൾ അതുകൊണ്ട് ഡിവിഷൻ ഓപ്പറേറ്ററായിട്ട് യൂസ് ചെയ്യുന്നത് സ്ലാഷ് ആണ്. അപ്പോൾ സം ബൈ 2 കൊടുക്കുക. അപ്പോൾ ഇനി 2 ആൻസർ ഡിസ്പ്ലേ ചെയ്യണം. സി ഔട്ട് സം ഈസ് ഈക്വൽ ടു സം. തുക എന്താണെന്നുള്ള സം ഈസ് ഈക്വൽ ടു അതുപോലെ ഡിസ്പ്ലേ ചെയ്യും. സമ്മിൻ്റെ വാല്യൂ സം ഈക്വൽ ടു 15 എന്ന് ഡിസ്പ്ലേ ചെയ്യും. അടുത്ത വരിയിൽ നമുക്ക് ആവറേജും അതുപോലെ ഡിസ്പ്ലേ ചെയ്യണം. സി ഔട്ട് ആവറേജ് ഈസ് ഈക്വൽ ടു ABG. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. പ്രോഗ്രാം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് സം ആൻഡ് ആവറേജ് ഓഫ് 2 numbers. 2 നമ്പറിൻ്റെ തുകയും ആവറേജും. അപ്പോൾ ഈ പ്രോഗ്രാമും തനിയെ എഴുതി നോക്കുക, തനിയെ എഴുതി മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ അടുത്ത ഒരു പ്രോഗ്രാം കൂടെ നോക്കാം. ഒരു സിമ്പിളായിട്ടുള്ള പ്രോഗ്രാം കൂടെ. പ്രോഗ്രാം ടു ഫൈൻഡ് ഏരിയ ഓഫ് എ സർക്കിൾ. സർക്കിളിൻ്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം? അപ്പോൾ സർക്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്? πr². ഓക്കെ, പൈയുടെ വാല്യൂ 3.14. πr² ആണ് സർക്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഫോർമുല. R എന്ന് പറഞ്ഞാൽ റേഡിയസ് ആണ്. അപ്പോൾ അതിൻ്റെ അൽഗോരിതം ആദ്യം എഴുതാം. ആദ്യം സ്റ്റെപ്പ് 1 സ്റ്റാർട്ട്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻപുട്ട് റേഡിയസ്. ഇവിടെ റേഡിയസ് ആണ്, എസ് ആണ്, സ്പെല്ലിംഗ് തെറ്റിപ്പോയി. റേഡിയസ് ടു RAD എന്നൊരു വേരിയബിളാണ് സ്റ്റോർ ചെയ്യുന്നത്. അടുത്ത ഏരിയ കണ്ടുപിടിക്കാനുള്ള ഫോർമുല കൊടുക്കുക. സ്റ്റെപ്പ് 3ൽ ലെറ്റ് ഏരിയ ഈക്വൽ ടു 3.14 ഇൻറ്റു റേഡിയസ് ഇൻറ്റു റേഡിയസ് πr². അങ്ങനെയാണ്. R² എന്ന് നമുക്ക് എഴുതാൻ പറ്റില്ല, അതുകൊണ്ടാണ് R²ന് പകരം R × R.
ആറിന് പേരുടെ റേഡിയസ് എന്നിട്ട് ഷോർട്ട് ഫോമിൽ കൊടുത്തേ ഉള്ളൂ. 3.14 ഇൻറ്റു റേഡിയസ് ഇൻറ്റു റേഡിയസ്. ഇനി അത് ഡിസ്പ്ലേ ചെയ്യണം. ഏരിയ പ്രിന്റ് ഏരിയ ഡിസ്പ്ലേ ചെയ്യുക. പ്രോഗ്രാം തീർന്നു. സ്റ്റോപ്പ്. ഓക്കെ. അപ്പോൾ ഇനി ഇതിൻ്റെ പ്രോഗ്രാം എഴുതാമോ? C++ പ്രോഗ്രാം നിങ്ങൾക്ക് തനിയെ എഴുതാനെന്നുള്ളതേ ഉള്ളൂ. തനിയെ ഒന്ന് എഴുതി നോക്കാമോ? ഓക്കെ. ആദ്യത്തെ വരി എന്താണ്? ഹാഷിംഗ് റൂൾ IOStream. രണ്ടാമത്തെ വരി എന്താണ്? യൂസിങ് നെയിം സ്പേസ് std. മൂന്നാമത്തെ വരി എന്താണ്? ഇൻറ്റ് മെയിൻ. അടുത്തെന്ത് കൊടുക്കണം? കേളിംഗ് ബ്രാക്കറ്റ്. ഇനി വേരിയബിൾ ഡിക്ലറേഷൻസ് ആണ്. അതിൽ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്? റേഡിയസ് വേണം, ഏരിയ വേണം. ഓക്കെ. അപ്പോൾ ആ റേഡിയസും ഏരിയയും കൊടുക്കുക. റേഡിയസ് എന്ന് പറയുന്നത് ഇൻറ്റിജർ കൊടുക്കാം, പക്ഷേ ഏരിയ എന്ന് പറയുന്നത് 3.14 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ദശാംശ സംഖ്യ വരാം. അതുകൊണ്ട് ഫ്ലോട്ട് എന്ന് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇൻറ്റ് റാഡ്. അപ്പോൾ അടുത്ത ഏരിയ എങ്ങനെ കൊടുക്കണം? ഫ്ലോട്ട് എന്ന ഡേറ്റ ടൈപ്പ് കൊടുക്കുക. ഫ്ലോട്ട് എന്ന് പറഞ്ഞാൽ ദശാംശ സംഖ്യയാണ്. ഇൻറ്റ് എന്ന് പറഞ്ഞാൽ പൂർണ്ണസംഖ്യ. അടുത്ത് നമുക്ക് വേണ്ടത് റേഡിയസ് വാങ്ങണം. അപ്പോൾ മോണിറ്ററിൽ മെസ്സേജ് വരണം. എൻ്റർ റേഡിയസ് എന്നൊരു മെസ്സേജ് വരണം. അപ്പോൾ മോണിറ്ററിൽ കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഔട്ട്പുട്ട് സ്റ്റേറ്റ്മെൻ്റ് ആണ് Cout ഡബിൾ കോട്സിനകത്ത് എൻ്റർ റേഡിയസ്. അപ്പോൾ ആ റേഡിയസിന് നമുക്ക് ഇൻപുട്ടായിട്ട് വാങ്ങിക്കണം Cin. ഈ കൺസോൾ ഇൻപുട്ട് Cin റാഡ്. അപ്പോൾ റേഡിയസ് റേഡ് എന്ന് പറയുന്ന വേരിയബിൾ കിട്ടും. ഇനി അതിൻ്റെ ഫോർമുല കൊടുക്കുക. ഏരിയ ഇസ് ഈക്വൽ ടു 3.14 ഇൻറ്റു റേഡിയസ് ഇൻറ്റു റേഡിയസ്. അടുത്ത് ഇനി ഇതിൻ്റെ ഔട്ട്പുട്ട് ഡിസ്പ്ലേ ചെയ്യുക. Cout ഏരിയ ഇസ് ഈക്വൽ ടു ഏരിയ. ഇത്രയേ ഉള്ളൂ. പ്രോഗ്രാം തീരുമ്പോൾ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇതാണ് പ്രോഗ്രാം. അപ്പോൾ C++ ഇതിലും ഓരോ വരിയും തീരുമ്പോൾ ഓരോ സെമിക്കോളൻ കൊടുത്തിട്ടുണ്ട്. അതും നോട്ട് ചെയ്തോളേ. നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ഡീലിമിറ്റർ ആണ് സെമിക്കോളൻ. പിന്നെ ഇതിൽ ആദ്യം IOStream കഴിഞ്ഞ് സെമിക്കോളൻ ഇല്ല, ഇൻറ്റ് മെയിൻ കഴിഞ്ഞ് സെമിക്കോളൻ ഇല്ല. ഇത് ഫംഗ്ഷൻ ആണ്. ഇത് ഹെഡർ ഫയലിന് ഇൻക്ലൂഡ് ചെയ്യുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതിന് രണ്ടിനും സെമിക്കോളൻ ഇല്ല. ബാക്കി എല്ലാ ലൈൻസിലും തീരുമ്പോഴേക്കും സ്റ്റേറ്റ്മെൻറ്റ് ഡീലിമിറ്റർ, അതായത് നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിന് വരെ ഇവിടെ കൊടുക്കുന്ന സെമിക്കോളൻ ആണ്. പിന്നെ ഇതിൽ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും രണ്ടും ഡിഫറെൻ്റ് ആയിട്ടാണ് C++ കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ സ്മോൾ ലെറ്റർ കൊടുക്കേണ്ടതല്ല, അങ്ങനെ തന്നെ കൊടുക്കണം. അപ്പോൾ ഈ യൂസിങ്ങിൻ്റെ ഇൻറ്റിൻ്റെ ആദ്യത്തെ ലെറ്ററൊക്കെ സ്മോൾ തന്നെ കൊടുക്കണം. ഇൻറ്റ് ക്യാപിറ്റൽ കൊടുത്താൽ വർക്ക് ചെയ്യില്ല, സ്മോൾ തന്നെ കൊടുക്കണം. പിന്നെ ഇതിനകത്ത് പേര് കൊടുക്കുന്ന റേഡിയസ് നമുക്ക് വേണമെങ്കിൽ ക്യാപിറ്റൽ കൊടുക്കാം, വർക്ക് ചെയ്യും. പക്ഷേ ഇതൊക്കെ ഈ Cout Cin ഇതെല്ലാം സ്മോൾ ലെറ്റർ തന്നെ കൊടുക്കണം. ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ്. അപ്പം നമ്മൾ ഇന്ന് 3 പ്രോഗ്രാംസ് നോക്കി. സം ഓഫ് നമ്പേഴ്സ് ആൻഡ് ആവറേജ് നമ്പേഴ്സ്, പിന്നെ ഫൈൻഡ് ഏരിയ ഓഫ് എ സർക്കിൾ. നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഐഡിയ കിട്ടി കാണും. എങ്കിലും ചിലപ്പോൾ കുറച്ച് ഡൗട്ടൊക്കെ കാണും. നമുക്കത് അടുത്ത ക്ലാസ്സിൽ ക്ലിയർ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. പിന്നെ അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള 3 പ്രോഗ്രാമാണ് നമ്മൾ പഠിച്ചത്. ആക്ച്വലി നിങ്ങൾക്ക് ഈ സിമ്പിൾ പ്രോഗ്രാം വരുന്നത് 6ാമത്തെ ചാപ്റ്ററിലാണ്. പ്രോഗ്രാമിംഗ് ഇൻ C++ എന്ന് പറയുന്ന 6ാമത്തെ ചാപ്റ്ററിലാണ് ടെക്സ്റ്റിൽ നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഫണ്ടമെൻ്റൽസ് ആയിട്ടുള്ള ഈ ഡേറ്റ ടൈപ്പ് എന്താണ്, പിന്നെ ഈ IOStream എന്ന് പറയുന്നത് എന്താണ്, Cin Cout എന്താണ്, ഇതെല്ലാം നമുക്കിനി അടുത്ത് പഠിക്കാനായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ വാക്കുകളെന്നൊരു അതിശയം തോന്നും. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് ഫെമിലിയറൈസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് C++ പ്രോഗ്രാമിൻ്റെ സ്ട്രക്ചർ എന്താണ് എന്നുള്ള ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് 3 പ്രോഗ്രാം നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്ത ക്ലാസ് തൊട്ട് നമുക്ക് 4ാമത്തെ ചാപ്റ്ററിൽ ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് വിത്ത് C++ ടെക്സ്റ്റിലുള്ള പോർഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.